മോറോ ബേയിലാണ് വന്നിരിക്കുന്നത് ഉണ്ടല്ലോ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മോറോ ബേ മൊറോറോക്കൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം അന്ന് വന്നത് വിൻ്ററിലാണ് ഭയങ്കര തണുപ്പും ഭയങ്കര കാറ്റും ആയിരുന്നു വിശദമായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല അപ്പം ഇപ്പോൾ സമ്മറിൻ്റെ അവസാനമാണ് നല്ല കാലാവസ്ഥ അധികം വെയിലില്ല അധികം തണുപ്പില്ല ചൂടുമില്ല അധികം അപ്പോൾ ഈ ഇവിടുത്തെ ഈ മോറോ ബേയിലുള്ള വളരെ രസകരമായ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് അപ്പോൾ ഈ മോറോ ബേ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കാലിഫോർണിയയുടെ അതിമനോഹരമായ ഒരു ചെറിയ കോസ്റ്റൽ സിറ്റിയാണ് മോറോ ബേ. സാൻ ലൂയിസ് ഒബിസ്പോ കൗണ്ടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സാൻ ലൂയിസ് ഒബിസ്പോ സിറ്റിയിൽ നിന്നും 15 മൈല് അതായത് 24 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10,000-ൽ അധികം വരുന്ന ജനസംഖ്യയാണ് ഈ കൊച്ചു സിറ്റിയിലുള്ളത്. കാലിഫോർണിയയിലെ ഒരു സ്റ്റേറ്റ് പാർക്കാണ് മോറോ ബേ. മോറോ ബേയുടെ പ്രത്യേകതകളിൽ ഒന്നാണ് ഈ കാണുന്ന ഹാർബർ, പിന്നെ ആ കാണുന്ന മോറോ റോക്ക്. മോറോ റോക്ക് ഒരു സാധാരണ മലയല്ല, അതൊരു ഏൻഷ്യന്റ് വോൾക്കാനിക് പ്ലഗ് ആണ്. അതായത് ഒരു കാലത്ത് ആക്റ്റീവ് ആയിരുന്ന അഗ്നിപർവ്വതത്തിന്റെ മാഗ്മ ഉറഞ്ഞുകൂടിയുണ്ടായ ഒരു ഫോർമേഷൻ ആണ് വോൾക്കാനിക് പ്ലഗ്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് 576 അടിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആ ഹാർബറിന്റെ എൻട്രൻസിൽ തന്നെയാണ്. അപ്പൊ ആദ്യ കാലത്ത് മോറോ റോക്ക് കടൽ വെള്ളത്തിനാല് ചുറ്റപ്പെട്ട് കിടക്കായിരുന്നു. അപ്പൊ അങ്ങോട്ട് ഈ കാണുന്ന റോഡൊന്നും ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് അതായത് 1950-കളിൽ US Army ഒരു കോസ്വേ നിർമ്മിച്ച് ഈ മെയിൻലാൻഡ് ആയിട്ട് ഇത് കണക്ട് ചെയ്തത്. ഈ ഹാർബറിന്റെ എൻട്രൻസിലുള്ള ഈ ബ്രേക്ക് വാട്ടർ 1950-ൽ US Army തന്നെയാണ് നിർമ്മിച്ചത്. കടൽത്തിരകളുടെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഈ കാണുന്ന മണൽത്തിട്ടയുടെ സാന്നിധ്യം കൊണ്ട് ഇതൊരു നാച്ചുറൽ ഹാർബർ ഏരിയയാണ്. '1950-ൽ തന്നെ പണി കഴിപ്പിച്ച ഒരു പവർ പ്ലാന്റിന്റെ 3 പുകക്കുഴലാണ് ആ കാണുന്നത്. 2014 വരെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം ഇത് അടച്ചു കൂട്ടുകയാണ് ഉണ്ടായത്. ഈ ഹാർബറിൽ ഫിഷിംഗ് ബോട്ടുകളും പ്രൈവറ്റ് ബോട്ടുകളും ആണ് നങ്കൂരിട്ടിരിക്കുന്നത്. മോറോ ബേ ടൂറിസ്റ്റുകളുടെ ഒരു വീക്കെൻഡ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. US Army നിർമ്മിച്ച ഈ ആർട്ടിഫിഷ്യൽ കോസ്വേ കാരണം നമുക്ക് കാറ് മോറോ റോക്കിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ സാധിക്കും. മോറോ റോക്കില് ആർക്കും കയറാനായിട്ട് അനുവാദമില്ല. അതില് പലരും കയറി വീണ് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നിരോധനം. ബേയിലെ വേറൊരു പ്രത്യേക
രസമുള്ള കാഴ്ചയാണ് ഈ സീ ഒട്ടോറുകൾ, അതായത് നമ്മുടെ നീർനായകൾ. ഈ നീർനായി അമ്മയും കുഞ്ഞും ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നീന്തി തുടിച്ച് കളിക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്. ഇവിടെ കാണുന്ന ഈ ബേയുടെ തീരത്ത് കാണുന്ന പക്ഷികൾ, അതായത് സീകള്, പിന്നെ അണ്ണാറക്കണ്ണന്മാര്, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. അവർക്ക് ടൂറിസ്റ്റിനെ ഒരു പേടിയില്ല. അവർ നമ്മുടെ തൊട്ടടുത്ത് വരെ വരും. അണ്ണാറക്കണ്ണ ഞാൻ വീഡിയോ എടുക്കുകയാണ്, നന്നായിട്ട് പോസ് ചെയ്യ്. അയ്യോ, എന്നെ കടിക്കൊന്നും ചെയ്യരുത്, നീ അവിടെ തന്നെ നിന്നാ മതി, അടുത്ത് വന്നിട്ട് എനിക്ക് പേടിയാവണം. അയ്യോ, അടുത്തത് വന്നിട്ട് എനിക്ക് പേടിയാ. കുട്ടി അണ്ണാനോട് സംസാരിച്ചോണ്ടിരിക്കുന്നു, അത് ഞാൻ പറഞ്ഞപ്പോ അത് പോയി. നോക്കി രണ്ട് പട്ടിക്കുട്ടികൾ വെറുതെ ഓടിപ്പോയി. അതെ പട്ടി കേട്ടാ, നീ പേടിക്കണ്ട. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ടുള്ള മോറോ ബേയിലെ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.